ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഡെയിലി ചെയ്യുന്ന 2 പ്രാണായാമങ്ങളുടെ വീഡിയോ ആണ്. കപാലഭാതി, ഭ്രാമരി. ആദ്യം ഞാൻ ചെയ്ത് കാണിക്കുന്നത് കപാലഭാതി. ഇതൊരു ക്ലെൻസിങ് ടെക്നിക്കാണ്. ഇത് ചെയ്യേണ്ടുന്ന വിധം നിവർന്നിരുന്ന ശേഷം കൈകൾ കാൽമുട്ടുകളിൽ ചിന്മുദ്രയിൽ വെക്കുക. ഈ ഇരിപ്പിൽ ശ്വാസം നമ്മൾ സ്വാഭാവികമായിട്ട് എടുത്തതിന് ശേഷം ശ്വാസം വേഗം മൂക്കിൽ കൂടി പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുക. ശ്വാസം പുറത്തേക്ക് വിടുന്നതിൽ മാത്രം ശ്രദ്ധിക്കുക. കപാലഭാതിയിൽ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വയർ അകത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കും. നാം അറിയാതെ തന്നെ നഖശിഖാന്തം അതുപോലെ സ്പന്ദിച്ചുകൊണ്ടിരിക്കും. ശ്വസനേന്ദ്രിയങ്ങളെ ശുദ്ധീകരിച്ച് തലച്ചോറിന് ഉത്തേജനവും ഊർജ്ജസ്വലതയും തരുന്നു. കഫദോഷവും അലർജിയും അകറ്റുന്നു. അതുപോലെ തന്നെ നമ്മുടെ ദഹന വ്യവസ്ഥ നല്ല രീതിയിൽ നടക്കാനും ഇത് സഹായിക്കും. നമുക്ക് വെയിറ്റ് ലോസിനും ഇത് സഹായിക്കുന്നു. അതുപോലെ ഷുഗർ പേഷ്യൻറ്റിന് ഒരുപാട് ബെനിഫിറ്റ്സ് നൽകുന്ന ഒന്നാണ് കപാലഭാതി. ശരീരത്തിനും മനസ്സിനും ഉന്മേഷം കിട്ടാനും കപാലഭാതി സഹായിക്കുന്നു. സൈനസൈറ്റീസിൻ്റെ അസുഖമുള്ളവർക്ക് കപാലഭാതി ഒരുപാട് സഹായകരമാകുന്നു. കപാലഭാതി ചെയ്യുമ്പോൾ തുടക്കത്തിൽ വളരെ സാവധാനം ചെയ്തു തുടങ്ങുക. അതിനുശേഷം വേണം സ്പീഡ് കൂട്ടി ചെയ്യാൻ. നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് ഭ്രാമരി പ്രാണായാമം. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ഭ്രാമരി പ്രാണായാമം ചെയ്യുന്നതിന് വേണ്ടി റിലാക്സ് ചെയ്തിരുന്നതിന് ശേഷം തള്ളവിരലുകൾ കാതിനകത്ത്, ചൂണ്ടുവിരൽ നെറ്റിയിൽ, നടുവിരൽ മോതിരവിരൽ ചേർത്ത് പതിയെ കൺപോളകൾക്ക് മുകളിൽ, ചെറുവിരൽ അതിന് താഴെ. അതിനുശേഷം അകത്തെ ശ്വാസം മുഴുവൻ പുറത്തേക്ക് കളഞ്ഞ ശേഷം ദീർഘമായി ശ്വാസം എടുക്കുക. സാവധാനം വണ്ട് മൂളുന്നത് പോലെ എന്ന ശബ്ദത്തോടുകൂടി ശ്വാസം പുറത്തേക്ക് വിടുക. വളരെയധികം ഗുണങ്ങളുള്ള ഒന്നാണ് ഭ്രാമരി പ്രാണായാമം. തേനീച്ച മൂളുന്നത് പോലെയുള്ള സൗണ്ടോടുകൂടി ചെയ്യുന്നതുകൊണ്ടാണ് ഇതിന് ഭ്രാമരി പ്രാണായാമം എന്ന് പറയുന്നത്. ഉറക്കക്കുറവിനും നെർവസ് സംബന്ധമായ എല്ലാത്തിനും ഭ്രാമരി പ്രാണായാമം നല്ലതാണ്. മൈഗ്രെയിൻ ഉള്ളവർക്കും ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കും ഒക്കെ ഇത് വളരെയധികം ഉപയോഗപ്രദമാണ്. ഭ്രാമരി ചെയ്യുമ്പോൾ അനുഭവപ്പെടുന്ന വൈബ്രേഷൻ തലച്ചോറിന് ഉണർവും കുളിർമയും നൽകുന്നു. തലയ്ക്കകത്തുണ്ടാകുന്ന മരവിപ്പ് മാറ്റുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. തൊണ്ടയിലെ അസുഖം മാറ്റുന്നു. പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം, ശുണ്ഠി, ഭയം, ഉത്കണ്ഠ മുതലായവയെ മാറ്റിയെടുക്കാൻ ഭ്രാമരി പരിശീലനത്തിലൂടെ സാധ്യമാകും. റിലാക്സ് ചെയ്തിരുന്നതിന് ശേഷം ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന വൈബ്രേഷൻസ് ശ്രദ്ധിക്കുക. സാവധാനം കണ്ണു തുറക്കുക. ആരുടെയും നിർബന്ധമില്ലാതെ സ്വമേധയാ സ്വീകരിച്ച് വിശ്വസിച്ച് പരിശീലിക്കേണ്ട വ്യായാമമുറയാണ് യോഗ. നിശ്ചയദാർഢ്യവും പരിശീലനവുമാണ് യോഗാസനജയം സിദ്ധിക്കാനുള്ള വഴികൾ. യോഗ ചെയ്യുമ്പോൾ അതിൽ മാത്രം മനസ്സ് കേന്ദ്രീകരിക്കണം. പ്രാണായാമം ഏത് സമയത്തും പരിശീലിക്കാം. എന്നാൽ സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേറ്റ് പ്രഭാതകർമ്മങ്ങൾ നിർവഹിച്ചതിന് ശേഷം പരിശീലിക്കുന്നതാണ് ഉത്തമം. പ്രഭാതത്തിൽ അനുഷ്ഠിക്കാൻ കഴിയാത്തവർ സൂര്യാസ്തമയ സമയത്ത് പരിശീലിക്കുക. ശ്വാസോച്ഛ്വാസം ഹൃദയത്തോട് നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ശരിയായ ശ്വസനം ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കുകയും ശരീരത്തിലെ എല്ലാ കോശങ്ങളുടെയും പ്രവർത്തനത്തിന് ആവശ്യമായ ഓക്സിജൻ നൽകുകയും ആ വഴിക്ക് കോശങ്ങളുടെ നാശം കുറച്ച് യുവത്വവും ആയുസ്സും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പ്രാണായാമം പരിശീലിക്കുമ്പോൾ ശരീരത്തിൽ ഇറുകിയ വസ്ത്രം ധരിക്കാൻ പാടില്ല. ശ്വസനത്തിൻ്റെയും ഉച്ഛ്വസനത്തിൻ്റെയും ഗതിയെ നിയന്ത്രിക്കലാണ് പ്രാണായാമം. ബലം പ്രയോഗിച്ച് പ്രാണായാമം പരിശീലിക്കരുത്. ശ്വാസോച്ഛ്വാസം സുഖകരവും സ്വാഭാവികവുമായിരിക്കണം. മനസ്സ് എപ്പോഴും ശാന്തമായിരിക്കണം. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അടുത്ത ഇനി നല്ലൊരു വീഡിയോയിലൂടെ കാണുന്നത് വരേക്കും ബൈ ബൈ.